ശുചിത്വത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ശുചിത്വം നമുക്ക് എന്തിനാണല്ലേ, നമുക്ക് എന്താണ് സംശയം ഉണ്ടാവും, എന്തിനാണ് ഇത്രയും നമുക്ക് ശുചിത്വത്തിൻ്റെ ഒക്കെ ആവശ്യമെന്നല്ലേ. നമുക്ക് ഭക്തിയിൽ ഉയരാനായിട്ട് അല്ലെ, ഭഗവാൻ പരമ പവിത്രനാണ് അല്ലെ, പവിത്രമാണ്. അപ്പം നമ്മളും ശുദ്ധീകൃതമാണ് അല്ലെ, നമ്മൾ അത്രയും ശുചിത്വത്തോടെ ഉണ്ടാവണം. പിന്നെ നമ്മളൊക്കെ പഠിച്ചു അല്ലെ, നമ്മളൊക്കെ ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. അപ്പോൾ ആ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ അകവും പുറവും ഒക്കെ ശുദ്ധമാകണം അല്ലെ. മൂന്നാമത്തെ അധ്യായം വൈഷ്ണവ ശുചിത്വം. പ്രഭുപാദർ ഇവിടെ പറയുന്നു, ശുചിത്വം നിങ്ങൾക്ക് അവഗണിക്കാൻ കഴിയില്ല. കാരണം പുറത്തുള്ള അശുദ്ധി അർത്ഥമാക്കുന്നത് അകത്തും അശുദ്ധി കാണുമെന്നാണ്. നിങ്ങൾ രണ്ടു വശങ്ങളും വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ അകത്തും പുറത്തും ആരോഗ്യമുള്ളവരായിരിക്കും. പ്രഭുപാദർ ഇവിടെ എന്താ പറയുന്നത്, നമ്മളെ പുറത്തുള്ള അശുദ്ധി അത് കാണിക്കുന്നത്, റിഫ്ലക്ട് ചെയ്യുന്നത് നമ്മൾ അകത്തും അശുദ്ധി കാണുമെന്നാണെന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അതുകൊണ്ട് എന്താണ്, നമ്മൾ രണ്ടു വശങ്ങളും വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ ആരോഗ്യമുള്ളവരായിരിക്കും അല്ലെ. നമ്മൾ ശരീരം നല്ല വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തെ നല്ല ആരോഗ്യത്തോടു കൂടി വെക്കാം അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതാണ് നമ്മൾ പഠിച്ചാലെ ഹരിനാമം, നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതാണ് അല്ലെ. അപ്പോൾ അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലും ശുദ്ധിയാവും അല്ലെ. ഇവിടെ പറഞ്ഞ ശുചിത്വം എല്ലായ്പ്പോഴും വൃത്തിയായിരിക്കണം. 3 തവണ കുളിക്കണം. വൃത്തിയുള്ള വസ്ത്രം, വൃത്തിയുള്ള മനസ്സ്, വൃത്തിയുള്ള ശരീരം, വൃത്തിയുള്ള പ്രവർത്തനങ്ങൾ, വൃത്തിയുള്ള ആഗ്രഹങ്ങൾ, വൃത്തിയുള്ള ചിന്തകൾ എല്ലാം വൃത്തിയുള്ളതായിരിക്കണം. മലിനീകരണം പാടില്ല, പ്രഭുപാദർ പറയുന്നു. അപ്പോൾ എന്താണ്, നമ്മള് പ്രഭുപാദർ അമേരിക്കയിലാണ് പോയിട്ടുണ്ടായിരുന്നത് അല്ലെ. അവിടെ കുളിക്കുന്നതൊക്കെ, ഹിപ്പികളൊക്കെ കുളിക്കുന്നതിനെ അത്രയും എന്താണ് വിരളമായിട്ട് മാത്രമേ ഉള്ളൂ. അവര് കുളിക്കുന്നത് തന്നെ അവർക്ക് ഒരു ശീലമല്ല. അപ്പൊ പ്രഭുപാദർ അവർക്കൊക്കെ ഉപദേശങ്ങൾ കൊടുത്ത് അവരെയൊക്കെ നല്ലൊരു വൈഷ്ണവരാക്കിയിട്ട് മാറ്റുകയുണ്ടായി. ഓ അങ്ങനെയുള്ളവരോടൊക്കെ, പാശ്ചാത്യ നാട്ടിലുള്ളവർക്കൊക്കെ എന്താണ് ആ വൈഷ്ണവ രീതികള്, വൈഷ്ണവ ആ ആചാരങ്ങൾ, അതൊക്കെ പ്രഭുപാദര് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. നമ്മള് ഇവിടെയൊക്കെ എന്താണ് 2 നേരമെങ്കിലും കുളിക്കും അല്ലെ, അല്ലെങ്കിൽ 1 നേരം കുളിക്കും അല്ലെ. ഇവിടെ പ്രഭുപാദര് പറയുന്നു 3 തവണ കുളിക്കണം എന്ന് പറയുന്നു. പിന്നെ നമ്മൾ വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം. പിന്നെ നമ്മുടെ മനസ്സ് എപ്പോഴും വൃത്തിയുള്ളതായിരിക്കണം. എങ്ങനെയാണ് മനസ്സിനെ വൃത്തിയാക്കുക? നമ്മൾ ചൈതന്യ മഹാപ്രഭു പറയുന്ന അല്ലെ, ചേതോദർപ്പണ മാർജനം. നമ്മള് ആ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്താണ്, നമ്മുടെ ഹരിനാമത്തിനെ കൊണ്ട് സാധിക്കും അല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കുക, എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുക അല്ലെ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മനസ്സും വൃത്തിയാവും. വൃത്തിയുള്ള ശരീരം അല്ലെ, ശരീരം വൃത്തിയാക്കാനായിട്ട് നമ്മൾ കുളിക്കുന്നു. പിന്നെ വൃത്തിയുള്ള പ്രവർത്തനങ്ങൾ എന്താണ്, ഭക്തിയുത സേവനങ്ങൾ അല്ലെ. നമ്മൾ എല്ലാം ഭഗവാന് സമർപ്പിച്ചു കൊണ്ടുള്ള നമ്മുടെ ഭക്തിയുത സേവനങ്ങള്. വൃത്തിയുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എന്തിനായിരിക്കണം? അംബരീഷ് മഹാരാജാവിന്റെ അതിൽ നമ്മൾ പഠിച്ചല്ലേ, അംബരീഷ് മഹാരാജാവ് തൻ്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിച്ചു. പിന്നെന്താണ്, തൻ്റെ ആഗ്രഹങ്ങൾ, ആ കാമം ച ദാസ്യേ നത് കാമയ,
യഥോത്തമ ശ്ലോക ജനാശ്രയ രതി. എന്താണ് ആ തൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റുകയുണ്ടായി അല്ലെ. നമുക്ക് ആഗ്രഹിക്കാം എല്ലാം അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം അല്ലെ. നമുക്ക് നിന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താമെന്ന് അല്ലെ. ഭക്തി സിദ്ധാന്ത സരസ്വതി പറഞ്ഞിട്ടുണ്ട്. എന്താണ്? നമ്മൾ എല്ലാറ്റിനെയും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട്, നമുക്ക് കൃഷ്ണാവബോധത്തിൽ വളരാനായിട്ട് സാധിക്കുന്ന ഒന്നിനെയും നമ്മൾ അങ്ങനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയേണ്ടതില്ല. അതൊക്കെ നമുക്ക് കൃഷ്ണാവബോധത്തിൽ ഉപയോഗിക്കാം എന്ന് പറയുന്നത് അല്ലെ. എല്ലാറ്റിനോടും വിരക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ്? കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിന് നമുക്ക് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അത് നമ്മുടെ ഈ ഭക്തിത സേവനത്തിൽ ഉൾപ്പെടുന്നു. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അന്നത്തെ കാലത്ത് അവിടെ രാധാകുണ്ടിലൊക്കെ വരുമ്പോൾ കാറൊക്കെ എടുത്തിട്ട് വന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു സന്യാസി കാറിൽ വരുന്നു. അപ്പോൾ പുറത്തുള്ള ആൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ അല്ലെ. അപ്പോൾ ഭക്തി സിദ്ധാന്ത സരസ്വതി എന്താണ് ഇങ്ങനെ ഭക്തിത സേവനത്തെക്കുറിച്ച്, കൃഷ്ണാബോധത്തെക്കുറിച്ചൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തവർ ഈ കാറ് കാണാനെങ്കിലും വന്നിട്ട് അവർക്ക് അങ്ങനെയെങ്കിലും ഭഗവാന്റെ ഹരിനാമത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാം അല്ലെ. അവർക്ക് ഭക്തിത സേവനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാം. അതിനു വേണ്ടിയിട്ട് അത് കാണാനായിട്ട് അക്കാലത്ത് അത്രയും കാറ് ഉള്ളവർ കുറവായിരുന്നു. അവിടെ കാറ് കാണാനായിട്ട് തന്നെ കുറെ ആൾക്കാർ വരികയുണ്ടായി. അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. പ്രഭുപാദർ എന്താണ് എല്ലാം ഭക്തിത സേവനത്തിനായിട്ട് ഉൾപ്പെടുത്തുകയുണ്ടായി അല്ലെ. നമുക്ക് എന്തെങ്കിലും ത്യജിക്കണ്ടെങ്കിൽ അത് നമ്മുടേതായിരിക്കണം അല്ലെ. നമ്മുടെ ശരീരം തന്നെ ഭഗവാന്റേതാണ് അല്ലെ. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടേതെന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല അല്ലെ. നമ്മുടെ കുറെ മിഥ്യ അഹങ്കാരങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാം ഉപയോഗിക്കാം, ആഗ്രഹിക്കാം. പിന്നെന്താണ്? വൃത്തിയുള്ള ചിന്തകൾ അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള ആ ചിന്തകൾ എല്ലാം വൃത്തിയുള്ളതായിരിക്കണം. മലിനീകരണം പാടില്ല അല്ലെ. നമ്മൾ എന്താണ് ആ അംബരീഷ് മഹാരാജാവിന്റെ കാര്യത്തിൽ പഠിച്ചു. എല്ലാ ഇന്ദ്രിയങ്ങളും, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാം അല്ലെ. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റാം. നമ്മുടെ മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തിട്ട് അങ്ങനെ ശുചീകരിക്കാം അല്ലെ, ശുദ്ധിയുള്ളതാക്കാം. പ്രഭുപാദർ പറയുന്നു, നിങ്ങൾ അകത്തും പുറത്തും കഴുകി കുളിച്ചു, അപ്പോൾ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉന്മേഷം അനുഭവപ്പെടും. നിങ്ങൾക്ക് ഉന്മേഷം തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് വളരെ മനോഹരമായി ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനോ കൃഷ്ണനെ സേവിക്കാനോ കഴിയില്ല. അതിനാൽ ശുചിത്വം ആവശ്യമാണ്, അത്യാവശ്യമാണ്. നമുക്ക് ശുചിത്വമില്ലെങ്കിൽ, നമ്മൾ രാവിലെ കുളിച്ചിട്ടൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ശരീരത്തിനൊരു ഉന്മേഷം ലഭിക്കില്ല അല്ലെ. അതുപോലെ തന്നെ നമ്മൾ ഹരിനാമൊന്നും ജപിച്ചിട്ടില്ലെങ്കിലോ നമ്മുടെ ആത്മാവിനും ആനന്ദം സന്തോഷം ലഭിക്കില്ല അല്ലെ. ആത്മാവിന് എന്താണ് ആ ഭഗവാനുമായിട്ടുള്ള ബന്ധം ഇല്ലാതാവും അല്ലെ. നമ്മൾ ഓരോ തവണയും ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ നമ്മൾ ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നതാണ് അല്ലെ. അപ്പൊ നമ്മൾ പുറത്ത് നമ്മൾ കുളിക്കുന്ന അല്ലെ. അങ്ങനെ നമ്മൾ ശരീരം ശുദ്ധിയാവുന്നു, ആത്മാവിന് ശുദ്ധിയാവുന്നത് നമ്മൾ ഹരിനാമം ജപിക്കുമ്പോഴും അല്ലെ. ഇവിടെ പ്രഭുപാദര് കാണാം എത്ര സിമ്പിളായിട്ടാണ് അല്ലെ. ഇവിടെ അവിടെ തറയിലൊക്കെ ഇരുന്നിട്ട് തിലകമൊക്കെ തൊടുന്നു, ചെറിയ കണ്ണാടി, അത്രയും പ്രഭുപാദര് അല്ലെ. പ്രഭുപാദര് പറയുന്നത് എന്താണ്? ആ സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ് അല്ലെ. പ്രഭുപാദർ അത്രയും ലളിതമായിട്ട് ജീവിച്ച് കാണിച്ച് നമുക്ക് ഇപ്പോഴും രാധാ ദാമോദർ ക്ഷേത്രത്തിൽ വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും. പ്രഭുപാദരുടെ റൂം, ചെറിയൊരു റൂം, ഒരു കട്ടില്, ഒരു ചെറിയൊരു കിച്ചണ്, അത്രയേ ഉള്ളൂ. അത്ര മാത്രമേ ഉള്ളൂ പ്രഭുപാദർക്ക്. പ്രഭുപാദർ അങ്ങനെ അത്രയും എന്താണ് ആ ഭക്തിത സേവനങ്ങൾ ചെയ്യാനായിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് വന്നതാ. വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഒക്കെ ഉണ്ടായിരുന്ന അവിടെ നിന്നാണ് പ്രഭുപാദര് ഭക്തിത സേവനങ്ങൾ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായത് അല്ലെ. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് ജീവിച്ച് കാണിച്ചു തന്നല്ലേ പ്രഭുപാദർ. നമുക്കറിയാം ഇന്ന് ഇസ്കോൺ ഇത്രയും ലോകം മുഴുവൻ പ്രചരിപ്പിച്ചത് പ്രഭുപാദര് മാത്രമാണ്. അപ്പൊ ഇവിടെ പറയുന്ന രണ്ട് തരത്തിലല്ലേ, പുറമേയും അകത്തും ശുദ്ധിയാവാൻ വേണ്ടി. അങ്ങനെ നമ്മള് എന്താണ്, നമുക്ക് കുളിക്കാതെ ഒന്നും ഒരു ഉന്മേഷം കിട്ടില്ല അല്ലെ. നമുക്ക് എന്ത് തന്നെ ചെയ്യാനായാലും ഭക്തിത സേവനങ്ങൾ അല്ലെങ്കിലും നമുക്ക് സാധാരണ രീതിയിലായാലും നമ്മൾ കുളിച്ചിട്ടില്ലെങ്കിലൊന്നും യാതൊരു ഉന്മേഷവും ഉണ്ടാവില്ല അല്ലെ. അപ്പൊ അത് നമ്മുടെ ശരീരത്തിന് അതുപോലെ തന്നെയാണ് നമ്മളെ ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് അല്ലെ,
അതിനു വേണ്ടിയിട്ട് ആത്മാവിൻ്റെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹരിനാമം ജപിക്കുന്നത്. രണ്ട് തരത്തിലും നമുക്ക് ശുചിത്വം ആവശ്യമാണ്. പിന്നീട് ഇവിടെ അടുക്കളയിലെ ശുചിത്വത്തെ കുറിച്ച് പറയുന്നു. ഫ്രിഡ്ജ് എല്ലായ്പ്പോഴും വളരെ വൃത്തിയുള്ളതും ശുദ്ധവുമായിരിക്കണം. ഓരോരുത്തരും അവർക്ക് കഴിക്കാൻ കഴിയുന്നത്ര മാത്രം ഭക്ഷണം ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. അവശേഷിക്കുന്നവയൊന്നും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ല. ഇത് നിങ്ങളുടെ രാജ്യത്തെ ഒരു ശീലമാണെന്ന് എനിക്കറിയാം. പക്ഷേ ക്ഷേത്രങ്ങളിലോ ഏതെങ്കിലും കൃഷ്ണാബോധമുള്ള വ്യക്തികളുടെ വീടുകളിലോ ഒരു വ്യക്തി അത്തരം അശുദ്ധമായ ശീലങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ഇവിടെ പ്രഭുപാദരെ അമേരിക്കയിൽ നിന്നുള്ള സംഭാഷണത്തിൽ പറഞ്ഞാണ്. അവിടെ അമേരിക്കയിലൊക്കെ എല്ലാം പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും അല്ലെ. ഇവിടെ പറയുന്നു അത് ശുദ്ധമായിരിക്കണം അല്ലെ. പിന്നെ ഓരോരോ ആൾക്കാർക്ക് ആവശ്യമുള്ളത് അല്ലെ, അന്നേക്ക് വേണ്ടുന്നത് മാത്രം നമ്മൾ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ നിവേദിച്ചിട്ട് കഴിക്കണം അല്ലെ. ഭഗവത് പ്രസാദമായിട്ട് നമ്മൾ അത് സ്വീകരിക്കണം. പിന്നെ നമ്മൾ ഉണ്ടാക്കിയതിന്റെ ബാക്കിയൊന്നും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് നമ്മൾ വേറെ ഇനി നാളെ ഭഗവാനെ നിവേദിക്കേണ്ട വസ്തുക്കളും ഫ്രിഡ്ജിൽ വെക്കും അല്ലെ. അപ്പൊ അത് നമ്മൾ അത് കൂടിച്ചേർന്ന് വെച്ച് കഴിഞ്ഞാൽ അതും അശുദ്ധമായി, അതും ഓഫർ ചെയ്തതിൽ കൂടെ അതിന്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ അതും പ്രസാദമായി അല്ലെ. അപ്പൊ നമ്മൾ അങ്ങനെ ഫ്രിഡ്ജിൽ എന്തായാലും ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും അങ്ങനത്തെ ഒക്കെ നമ്മൾ സൂക്ഷിക്കുക അല്ലെ. നാളെയോ ഒക്കെ കുക്ക് ചെയ്യാനായിട്ടൊക്കെ ഭഗവാനെ നിവേദിക്കാനായിട്ടൊക്കെ. അപ്പൊ അതിന്റെ കൂടെ പഴയത് നമ്മൾ നിവേദിച്ചു കഴിഞ്ഞിട്ടുള്ള ആ പ്രസാദം സൂക്ഷിക്കരുത് പറയുന്നു. അങ്ങനെ ആകുമ്പോൾ ഇതൊക്കെ അശുദ്ധമായി. ഇവിടെ പറയുന്നു, പക്ഷേ ക്ഷേത്രങ്ങളിലോ ഏതെങ്കിലും കൃഷ്ണാബോധമുള്ള വ്യക്തികളുടെ വീടുകളിലോ ഒരു വ്യക്തി അത്തരം അശുദ്ധമായ ശീലങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് പറയുന്നു. നമ്മൾ അത് വളരെ ശ്രദ്ധിക്കണം. നമ്മൾ പ്രസാദം കുറച്ച് നമ്മൾ ഉണ്ടാക്കുക അല്ലെ, ഒരു ദിവസത്തേക്ക് മാത്രം ഉണ്ടാക്കുക, നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതിരിക്കുക. പിന്നെ അത് മറ്റുള്ളതുമായിട്ട് കലരാതിരിക്കാൻ, ഭഗവാനെ നിവേദിക്കാത്ത വസ്തുക്കളുമായിട്ട് കലരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഒരിക്കലും ഭഗവാന് നിവേദിച്ച ഒരു ഭക്ഷണവും ഭഗവാന് നിവേദിക്കാൻ പോകുന്ന ഭക്ഷണവുമായി ഫ്രിഡ്ജിൽ തിരികെ വെക്കാനോ അടുക്കളയിലേക്ക് തിരികെ കൊണ്ടുവരാനോ പാടില്ല. അനിരുദ്ധ പ്രഭുവിന് ശ്രീല പ്രഭുപാദരെ എഴുതിയ കത്താണ്. ജൂൺ 16, 1968 മോൺട്രിയൽ. നമ്മൾ ഇവിടെ പ്രഭുപാദർ വരുന്നു ഭഗവാനെ നിവേദിച്ചത് അല്ലെ. അത് നമ്മൾ ഭഗവാനെ നിവേദിച്ച് ഭഗവാൻ കഴിച്ചു കഴിഞ്ഞാൽ അതെന്തായി? ഭഗവത് പ്രസാദായി അല്ലെ. അപ്പോൾ അത് പിന്നെ നമുക്ക് വീണ്ടും ഭഗവാനെ നിവേദിക്കാൻ പറ്റില്ല അല്ലെ. അപ്പോൾ അത് നമ്മൾ മറ്റുള്ള ഇനി പുതുതായിട്ട് നിവേദിക്കാനുള്ള വസ്തുക്കളുമായിട്ട് അതിനടുത്ത് വെക്കുമ്പോൾ എന്തായി? ഇതൊക്കെ ആയിട്ട് മിക്സ് ആകാൻ ചാൻസ് ഉണ്ട് അല്ലെ. അപ്പൊ അതങ്ങനെ ചെയ്യാതിരിക്കാനായിട്ട് പറയുന്നു. പിന്നെ അടുക്കളയിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരാൻ പാടില്ല. അപ്പൊ നമുക്ക് ഭഗവാനെ നിവേദിച്ചത് നമുക്ക് അവിടുന്ന് തന്നെ ഡൈനിങ് ടേബിളിലൊക്കെ വെച്ചിട്ട് അവിടുന്ന് തന്നെ നമുക്ക് ആ പ്രസാദം കഴിക്കാം അല്ലെ. തിരിച്ച് അവിടേക്ക് തന്നെ കിച്ചണിൽ തന്നെ കൊണ്ടുപോകേണ്ട. കിച്ചണിൽ ധാരാളം ഇനി നിവേദിക്കാനുള്ള സാധനങ്ങളും ഉണ്ടാവും. അടുക്കളയിലെ ശുചിത്വത്തെ കുറിച്ചിട്ട് പ്രഭുപാദര് വേറൊരു ചെറിയ കാര്യം പറയുന്നു. പ്രഭാത ഭക്ഷണ സമയത്ത് പാത്രത്തിൽ നിന്നും കുറച്ച് ഉപ്പ് തൻ്റെ പ്ലേറ്റിലേക്ക് എടുത്ത് ബാക്കി മാറ്റിവെക്കുന്നതിന് പകരം വെജിറ്റബിൾസ് പാത്രത്തിൽ, ചെറിയ ഇതിൻ്റെ അകത്ത് ട്രാൻസ്ലേഷൻ ഉള്ളതായിരിക്കും, പഴക്കഷ്ണങ്ങൾ എന്നാ ഉള്ളത്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ട് കുക്കുംബർ അങ്ങനെയുള്ള വെജിറ്റബിൾസ് ഒക്കെ കഴിക്കും അല്ലെ, ക്യാരറ്റ് അങ്ങനെയുള്ളൊക്കെ. അപ്പോൾ അതായിരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പാത്രത്തിൽ നേരിട്ട് മുക്കി അത് മറ്റു ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത് ശരിയാണെന്ന് കരുതി വൃത്തിയാക്കിയ ശേഷം ഞാൻ ഉപ്പ് പാത്രം മേശപ്പുറത്ത് വെച്ചു. ശ്രീല പ്രഭുപാദർ ഞാൻ ചെയ്തത് ശ്രദ്ധിക്കുകയും ഉടനെ തന്നെ എന്നെ ശാസിക്കുകയും ചെയ്തു. എന്നെ ഒരു യാവനൻ എന്ന് വിളിച്ച് അദ്ദേഹം ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ സംരക്ഷിക്കുന്ന ഞങ്ങളുടെ പാശ്ചാത്യ ഭക്ഷണശീലത്തെക്കുറിച്ച് പരാതിപ്പെട്ടു. ഹരിസൂര്യദാസിനോട് പ്രഭുപാദരെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? അദ്ദേഹം ഇങ്ങനെ ചെയ്തു, ഇത് കറക്റ്റാണെന്ന് വിചാരിച്ചിട്ട് അതാണ് ഉപ്പിന്റെ പാത്രത്തിലേക്ക് തൻ്റെ കയ്യിലുള്ള ആ പച്ചക്കറിയുടെയൊക്കെ ആ സാലഡിൻ്റെ ഒക്കെ കഷ്ണങ്ങൾ പാത്രത്തിൽ മുക്കിയിട്ട് കഴിച്ചു. അപ്പൊ അങ്ങനെയല്ല, നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഉപ്പിന്റെ പാത്രത്തിൽ നിന്ന് അല്പം എടുത്തിട്ട് അത്
ചേർത്തിട്ട് കഴിക്കുക വേണ്ട അല്ലെ. അതിന് പകരം ആ പാത്രത്തിലേക്ക് മുക്കുകയുണ്ടായി. അപ്പൊ പ്രഭുപാദർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പ്രഭുപാദര് അദ്ദേഹത്തെ ശാസിക്കുകയുണ്ടായി. ഇവിടെ പറയുന്നു, അതിനാൽ നിങ്ങൾ ബ്രാഹ്മണ ജീവിതത്തിന്റെ നിയമനിബന്ധനകൾ അനുസരിച്ച് ജീവിക്കണം. ഏറ്റവും ആദ്യമായി വരുന്നത് ശുചിത്വമാണ്. നിങ്ങളുടെ രാജ്യത്തെ ജനങ്ങൾക്ക് ധാരാളം വൃത്തിയില്ലാത്ത ശീലങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഭക്ഷണം കഴിച്ച ശേഷം അവ കഴുകാറില്ല. ഒരു ബ്രാഹ്മണൻ അങ്ങനെ ചെയ്യുന്നില്ല. അദ്ദേഹം ഇന്ത്യയിൽ അങ്ങനെ ചെയ്താൽ അദ്ദേഹം വളരെയധികം വിമർശിക്കപ്പെടും. അതിനാൽ നിങ്ങൾ അല്പം കഴിച്ചാലും നിങ്ങൾ ഉടൻ തന്നെ കഴുകണം. നിങ്ങൾ കഴിക്കുന്ന സ്ഥലവും ഉടനടി കഴുകിക്കളയണം. ഇപ്പൊ അമേരിക്കയിലുള്ള അങ്ങനെയുള്ള പാശ്ചാത്യ രാജ്യത്തിൽ പോയപ്പോൾ പ്രഭുപാദർ പറയുന്നതാണ്, എന്താണ് അവിടെയൊക്കെ കൈയൊന്നും കഴുകില്ല അല്ലെ, ഒക്കെ ടിഷ്യൂ പേപ്പറൊക്കെ ഉപയോഗിച്ചിട്ട് തുടച്ച് കളയും, അങ്ങനെയൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ അതെന്താണ്, അത് ശരിയായ രീതിയല്ല എന്ന് പറയുന്നു. ഇന്ത്യയിലൊക്കെയുള്ള ഒരു ബ്രാഹ്മണരെ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, എല്ലാവരും അദ്ദേഹത്തെ വിമർശിക്കും അല്ലെ. അതുകൊണ്ട് അവരോട് പറയുന്നു, പാശ്ചാത്യ രാജ്യത്തിലുള്ളവരോട് പറയുന്നു, നിങ്ങൾ കുറച്ച് കഴിച്ചാലും കൂടുതൽ കഴിച്ചാലും ഒക്കെ ഉടൻ തന്നെ കൈ കഴുകണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ പ്രസാദം കഴിച്ചിട്ടുള്ള ആ സ്ഥലവും വൃത്തിയാക്കണം അല്ലെ. അവിടെ വെള്ളം തളിച്ചിട്ടൊക്കെ ശുദ്ധിയാക്കും. നമ്മള് ടെമ്പിളിലൊക്കെ ഇങ്ങനെ എന്താണ് പുല്ലുപായലൊക്കെ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ടൊക്കെയാണ് പ്രസാദം കഴിക്കുക അല്ലെ. കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവും ഹാളിലൊക്കെ. കഴിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവിടെയൊക്കെ വെള്ളം കുടഞ്ഞിട്ട് അവിടെയൊക്കെ അടിച്ചു വാരി ക്ലീൻ ആക്കും അല്ലെ. അപ്പൊ അങ്ങനെ നമ്മള് കൈയും കഴുകണം, അവിടെയുള്ള ആ സ്ഥലവും കഴുകിക്കളയണം എന്ന് പറയുന്നു. വൈശ എനിക്ക് ടൂൾ ബാർ വരുന്നില്ല, അതുകൊണ്ട് തന്നെ ആക്കാത്ത. ടൂൾ ബാറിലില്ല, ടൂൾ ബാർ കാണിക്കുന്നില്ല. അവരെ വായിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരോടെങ്കിലും ഓക്കെ. ഓക്കെ, ആരോ വായിച്ചോളൂ. ഞാൻ തന്നെ വായിക്കുമ്പോൾ നിങ്ങൾ എന്താ പറയാ, ഒരാൾ കൈ ഉയർത്തിയാൽ മതി വായിക്കാൻ ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ. പ്രഭുപാദരുടെ ഓരോരോ കത്തുകളും നിർദ്ദേശങ്ങളൊക്കെ രാജി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചോളൂ. ഒരു കയ്യിൽ പാത്രവും മറുകൈയിൽ പഴവും എടുത്ത് ഞാൻ വാതിൽക്കലേക്ക് പോകാൻ തുടങ്ങി. പക്ഷേ ശ്രീല പ്രഭുപാദർ ഉടൻ തന്നെ എന്നെ തടഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ പാത്രം വൃത്തിഹീനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഞാൻ അത് എടുത്തു. അത് സ്പർശിച്ചതിനാൽ ഞാൻ എന്നെ തന്നെ മലിനമാക്കി. തുടർന്ന് ഞാൻ ഭഗവാനെ സമർപ്പിക്കേണ്ട പഴത്തിൽ തൊട്ടു. എന്റെ കൈകൾ കഴുകി സാധനങ്ങൾ വേറെ വേറെ എടുക്കാൻ അദ്ദേഹം എന്നോട് പറഞ്ഞു. ശ്രീല പ്രഭുപാദ കഥ, ന്യൂഡൽഹി, നവംബർ 26, 1970. ഹരി സൗരിദാസ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇവിടെ ഹരിസൂരിദാസ് തന്നെ പറയുന്നു, എന്താണ്, ഒരിക്കലേ ഒരു കയ്യില് പാത്രവും മറു കയ്യിൽ ഭഗവാന് നിവേദിക്കേണ്ട പഴമൊക്കെ എടുത്തിട്ട് പോകാൻ തുടങ്ങി അല്ലെ. അപ്പൊ പ്രഭുപാദര് അത് തടഞ്ഞു. എന്താണ്, ഭക്ഷണം കഴിച്ചിട്ടുള്ള പാത്രം എന്താണ്, വൃത്തിഹീനമാണ് അല്ലെ, അശുദ്ധമാണ് അല്ലെ. അതിന്റെ കൂടെ ഭഗവാന് നിവേദിക്കാനായിട്ടുള്ള ആ പഴവും അത് ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് കൈകളൊക്കെ കഴുകിയിട്ട് വന്നിട്ട് എടുക്കാനായിട്ട്, വേറെ ആയിട്ട് എടുക്കാനായിട്ട് പ്രഭുപാദര് പറയുകയുണ്ടായി. അപ്പൊ ഇവിടെ നമ്മള് വൃത്തിയില്ലാതാക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. ഒന്ന്, നമ്മുടെ മൂക്കിലെ കഫം, അത് അശുദ്ധമായിട്ടുള്ളതാണല്ലേ, കഫം. പിന്നെ കണ്ണുനീര്, വിയർപ്പ്, ചെവിയിലുള്ള ചെവിക്കായം,
കണ്ണുകളിൽ നിന്നുള്ള സ്രവം, ഇവയൊക്കെ അശുദ്ധമാണ് അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ അവിടുന്ന് പോയിട്ട് അതൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മൾ എന്താണ് ആ തീർത്ഥം ഉപയോഗിച്ചിട്ട് നമ്മൾ ആചമനം ചെയ്തിട്ട് പിന്നീട് വീണ്ടും തിരികെ ആ സേവനം ചെയ്യണം അല്ലെ. അതിനെക്കുറിച്ച് ആചമനം ചെയ്യുന്നതിനെ കുറിച്ചിട്ട് അവസാനമായിട്ട് പറഞ്ഞു തരാം. അപ്പൊ അങ്ങനെ വെള്ളം ഉപയോഗിച്ചിട്ട് ശുദ്ധീകരിക്കുക, കഴുകുക, പിന്നീട് നമുക്ക് ആചമനം ചെയ്തിട്ട് ഗംഗാജലം ഉപയോഗിച്ചിട്ട് നമുക്ക് അത് ഒന്നുകൂടി ശുദ്ധിയാക്കുകയും ചെയ്യാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എന്താണ് വേർപ്പൊക്കെ അല്ലെ, നമ്മൾ സാധാരണ നിലയിൽ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ വേർപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ തുടച്ചിട്ടൊക്കെ നമ്മൾ വീണ്ടും ചെയ്യാം അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് വേർപ്പൊക്കെ തൊട്ട് കഴിഞ്ഞാൽ അതൊക്കെ തുടച്ചിട്ട് പിന്നെ കൈയൊക്കെ കഴുകിയിട്ട് ആചമനമൊക്കെ ചെയ്തിട്ട് വീണ്ടും സേവനങ്ങൾ ചെയ്യണം എന്ന് പറയും. പിന്നെ ഇവിടെ പറയുന്നു കൊഴുപ്പ്, പിന്നെ ശുക്ലം, രക്തം, എല്ല്, മൂത്രം, മലം അല്ലെ, ഇതൊക്കെ നമ്മളെ അശുദ്ധമാക്കുന്നതാണ്. അപ്പൊ അത് തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകണം, പിന്നീട് ആചമനമൊക്കെ ചെയ്യണം. ഇവിടെ എന്താണ് മണ്ണും വെള്ളവും അല്ലെങ്കിൽ സോപ്പ് എന്ന് പറഞ്ഞിട്ട് അല്ലെ, പഴയ കാലത്തൊക്കെ എന്താണ് മണ്ണൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെയും കൈ ശുദ്ധിയാക്കും. പിന്നെന്താ ചാരം അല്ലെ, കത്തിച്ച ചാരമൊക്കെ എടുത്തിട്ട് അതുകൊണ്ടൊക്കെ ശുദ്ധിയാക്കും അല്ലെ. ഇപ്പൊ നമുക്ക് എത്രയോ സോപ്പ് ഉണ്ടല്ലേ. അപ്പൊ അതിലൊക്കെ നമ്മൾ ആ സോപ്പ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, സോപ്പിലൊക്കെ എത്രയോ മൃഗക്കൊഴുപ്പൊക്കെ അടങ്ങിയിട്ടുള്ള സോപ്പ് ഉണ്ട് അല്ലെ, ധാരാളം അല്ലെ. അതൊക്കെ നമ്മൾ വൈഷ്ണവര് അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ആയുർവേദിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഓ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കുളിക്കണം, ശുദ്ധിയാക്കണം എന്ന് പറഞ്ഞു. ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടലിന് ശേഷം പിന്നെ ദുസ്വപ്നങ്ങൾ കാണുമ്പോൾ പറഞ്ഞു. പിന്നെ ഷേവ് ചെയ്യുക, മുടി മുറിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, നഖം മുറിച്ച് കഴിഞ്ഞാൽ, ഛർദിച്ചു കഴിഞ്ഞാൽ, പിന്നെ വിസർജിച്ചു കഴിഞ്ഞാൽ, ശ്മശാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കുളിക്കണം എന്ന് പറയുന്നു. അപ്പോൾ അതല്ലെങ്കിൽ എന്താണ് നമ്മളിലെ നെഗറ്റീവ് എനർജി തന്നെ ഉണ്ടാക്കും അല്ലെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുക അല്ലെ. കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആചമനം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പലതരത്തിലുള്ള കുളിയെ കുറിച്ച് പറയുന്നു, സ്നാനത്തെ കുറിച്ചിട്ട്. നമുക്ക് ഇന്ന് ഇത് കൂടുതലായിട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് വെള്ളത്തിൽ തന്നെയാണ് കൂടുതലായിട്ട് കുളിക്കാൻ പറ്റുക അല്ലെ. എന്നാൽ നമുക്ക് മനസ്സിലാക്കി വെക്കാം, ധാരാളം തരത്തിലുള്ള സ്നാനമുണ്ട്. ഒന്ന് പാർത്ഥിവ സ്നാനം, മണ്ണ് ഉപയോഗിച്ചിട്ട് ശുദ്ധിയാക്കുന്നത്, മണ്ണ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ശരീരത്തിലൊക്കെ തേച്ചിട്ട് ശുദ്ധിയാക്കുന്നത്. പിന്നെ വരുണ സ്നാനം, വെള്ളം ഉപയോഗിച്ചിട്ട്. ആഗ്നേയ സ്നാനം, യാഗാഗ്നിയിൽ നിന്നുള്ള ചാരം ഉപയോഗിച്ചിട്ട് നമുക്ക് ശുദ്ധിയാക്കാം. വായവ്യ സ്നാനം, പശുക്കൾ ഉയർത്തുന്ന പൊടി നിറഞ്ഞ വായുവുമായി സമ്പർക്കം പുലർത്തി. നമുക്ക് വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാല് അവിടെ നമ്മുടെ ഇസ്കോണിന്റെ ഒക്കെ ഗോശാലയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി നിന്ന് കഴിഞ്ഞാല് നിങ്ങൾക്ക് പൊടിയിൽ കുളിക്കാം. പശുവിന്റെ ആ കാലടിയിൽ നിന്ന്, കുളമ്പിൽ നിന്ന് ഉയർന്നു വരുന്ന പൊടി, അത് അത്രയും നമ്മുടെ എല്ലാ നെഗറ്റീവ്സിനെയും ഇല്ലാതാക്കുന്ന പറയും. അപ്പൊ നമ്മുടെ എല്ലാ കാര്യങ്ങളും, അശുഭങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഇല്ലാതാക്കാൻ ഈ പശുവിന്റെ കാലിന്റെ അടിയിൽ നിന്ന് വരുന്ന ഡസ്റ്റ്, അത് അത്രയും ഇതാണെന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ വൃന്ദാവനത്തിലെ മണ്ണല്ലേ, വൃന്ദാവനത്തിലത് മണ്ണ് അത്രയും നമ്മളെ ശുദ്ധീകരിക്കുന്ന. വൃന്ദാവനത്തില് അക്രൂരനൊക്കെ പോയിട്ട് അവിടെ വീണ് ഉരുളുക ചെയ്ത് ആ മണ്ണിൽ ഭഗവാന്റെ പാദങ്ങൾ കണ്ടിട്ടല്ലേ. അത് വൃന്ദാവനത്തിൽ ഫോറിനേഴ്സ് ഒക്കെ വന്നിട്ട് വൃന്ദാവനത്തിലെ ആ മണ്ണ് അവർ കുറച്ച് അല്പം ശേഖരിച്ചിട്ട് നാട്ടിലേക്കൊക്കെ കൊണ്ടുപോകും. അവരത് അത്രയും അമൂല്യമായിട്ട് പൂജാ റൂമിലൊക്കെ സൂക്ഷിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നു ആ പശുക്കളുടെ കാലിന്റെ അടിയിൽ നിന്ന് വരുന്ന പൊടി അല്ലെ, പശുക്കളും ഇങ്ങനെ ഓടുമ്പോഴും നടക്കുമ്പോഴൊക്കെ വരുന്ന ആ പൊടി, അത് നമ്മളെ ശുദ്ധീകരിക്കുന്നു. ദിവ്യ സ്നാനം, സൂര്യൻ പ്രകാശിക്കുമ്പോൾ പെയ്യുന്ന മഴയിൽ നമുക്ക് ശുദ്ധീകരിക്കാം, അതിനെ ദിവ്യ സ്നാനം എന്നും പറയുന്നു. മന്ത്രസ്നാനം, ഉചിതമായ ശ്ലോകങ്ങൾ ചൊല്ലി
വെള്ളം തളിക്കും. അപ്പൊ മന്ത്രം ജപിച്ചിട്ട് നമ്മൾ ശുദ്ധിയാവുന്നത്, അത് ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് വെള്ളം തളിക്കുന്നതിന്. മാനസിക സ്നാനം, വിഷ്ണുവിനെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ശുദ്ധിയാവുന്നതിനെ മാനസിക സ്നാനം എന്നും പറയുന്നു. നമുക്ക് പല വിധത്തിലും കുളിക്കാം അല്ലെ. പുണ്യനദികളായിട്ടുള്ള യമുന, ഗംഗ അല്ലെ, മറ്റുള്ള വിശുദ്ധ നദികൾ, അവിടെയൊക്കെ നമുക്ക് സ്നാനം ചെയ്യാം. പിന്നെ തീർത്ഥങ്ങൾ അല്ലെ, തീർത്ഥം നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ, ആ തീർത്ഥജലം അതുകൊണ്ട് നമുക്ക് ശുദ്ധീകരിക്കാൻ സാധിക്കും. പിന്നീട് പുഴ അല്ലെ, ഇവിടെയൊക്കെ കുളിച്ച് കഴിഞ്ഞാൽ കനാല്, ഇതൊക്കെ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാൻ. എന്നാല് യമുനയും ഗംഗയൊക്കെ അത്രയും വിശുദ്ധമായിട്ടുള്ളതാണ് അല്ലെ. കുളം, തടാകം, വെള്ളച്ചാട്ടം, കിണറ്റിലെ വെള്ളം, ശുദ്ധജലം, ഇവിടെയൊക്കെ നമുക്ക് ശുദ്ധിയാവും അല്ലെ. എന്നാല് ആ പുണ്യ നദികൾ അല്ലെ, അത് നമ്മുടെ അകവും പുറവും ഒക്കെ ശുദ്ധിയാക്കും അല്ലെ. അപ്പൊ പറയും എന്താണ്, ഗംഗയില് കുളിച്ചു കഴിഞ്ഞാല് നമ്മുടെ പാപം ഇല്ലാതാവുന്നു അല്ലെ. അപ്പോ ആ ഗംഗ എല്ലാവരും കുളിച്ചു കഴിഞ്ഞാൽ എന്തായി, ഗംഗയിലാണ് എല്ലാ പാപവും ഉണ്ടാവുക അല്ലെ. അപ്പൊ ആ ഗംഗ ഭഗവാനോട് ചോദിക്കുന്നത്, എന്റെ ഉള്ള ഈ അശുദ്ധിയൊക്കെ എങ്ങനെയാണ് ഇല്ലാതാവുക? അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ അവിടെ വന്ന് കുളിക്കുകയാണെങ്കിൽ ആ ഗംഗ പോലും അശുദ്ധമായിരിക്കുന്ന നമ്മൾ എന്താണ് പാപികളായിട്ടുള്ള ആൾക്കാരൊക്കെ പോയിട്ട് കുളിച്ചിട്ട് അശുദ്ധമായിട്ടുള്ള ആ ഗംഗ, അവരുടെ പാപങ്ങളൊക്കെ കഴുകിയിട്ടുള്ള ആ ഗംഗ പോലും ഒരു പരിശുദ്ധ ഭക്തൻ കുളിച്ചു കഴിഞ്ഞാല് അത് ശുദ്ധീകരിക്കപ്പെടും എന്ന് പറയുന്നു. പിന്നെ യമുന അല്ലെ, യമുനയില് കുളിച്ചു കഴിഞ്ഞാല് പാപവും പുണ്യവും എല്ലാം ഇല്ലാതാവും എന്ന് പറയാം അല്ലെ. നമ്മൾ വിചാരിക്കും എന്താണ് പുണ്യം എന്തിനാ ഇല്ലാതാക്കുന്നല്ലേ? പുണ്യം ഉണ്ടായിക്കഴിഞ്ഞാലും പ്രശ്നമാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പഠിച്ചു അല്ലെ. പുണ്യം അനുഭവിക്കാനായിട്ട് നമ്മൾ ഉപരി ലോകങ്ങളിലേക്ക് പോകണം അല്ലെ. അപ്പൊ അവിടെ എന്താണ്, അത് കഴിഞ്ഞാലും എന്താണ്, അവിടുത്തെ നമ്മൾ ചെയ്ത പുണ്യങ്ങള് ക്ഷയിക്കുമ്പോൾ ക്ഷീണേ പുണ്യം മർത്യ ലോകം വിശന്തി, നമ്മൾ പഠിച്ചല്ലേ. ആ പുണ്യം ക്ഷയിക്കുമ്പോൾ നമ്മൾ വീണ്ടും ഇവിടേക്ക് തന്നെ വരണം. അപ്പൊ നമ്മൾ പുണ്യവും ഇല്ലാതാക്കണം അല്ലെ, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു. അപ്പൊ യമുനയിൽ കുളിച്ച് കഴിഞ്ഞാല് പാപവും പുണ്യവും ഒക്കെ ഇല്ലാതാവുന്ന പറയുന്നത്. എന്താണ് അത്? ഭഗവാന്റെ പ്രിയ ഭക്തിയാണ് അല്ലെ യമുന. അപ്പൊ അങ്ങനെയുള്ള പുണ്യ തീർത്ഥങ്ങളിലൊക്കെ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആത്മീയമായിട്ടുള്ള ഉന്നതിയും ലഭിക്കും അല്ലെ. എന്നിട്ട് ഇവിടെ പറയുന്നു, പ്രാതർ മധ്യാഹ്നയോ സ്നാനം വാനപ്രസ്ഥ ഗൃഹസ്ഥയോ, ഗൃഹസ്ഥരും വാനപ്രസ്ഥരും ദിവസവും 2 നേരം കുളിക്കണം. ഒരു സന്യാസി ദിവസവും 3 പ്രാവശ്യം കുളിക്കണം. ഒരു ബ്രഹ്മചാരി ഒരു ദിവസം 1 പ്രാവശ്യം മാത്രം കുളിച്ചാൽ മതി. എന്താണ്, ബ്രഹ്മചാരി എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ബിസിയാണ് അല്ലെ. അദ്ദേഹം വേറെ അവിടെ ആശ്രമം വിട്ടിട്ട് വേറെ എവിടും പോകുന്നില്ല അല്ലെ, ക്ഷേത്രം വിട്ടിട്ട് വേറെ എവിടും പോകുന്നില്ല. എന്നാൽ നമ്മൾ ഗൃഹസ്ഥരൊക്കെ ധാരാളം യാത്രകളൊക്കെ ചെയ്യുന്നതാണ് അല്ലെ. അപ്പൊ നമ്മള് രാവിലെയും വൈകിട്ടും ഒക്കെ കുളിക്കണം. ഓക്കെ, ആരാ വായിക്കുന്നു? വിജയനാണ് മാതാജി, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചോളൂ. ഒരാൾ ഇന്ത്യയിലായാലും ഇന്ത്യക്ക് പുറത്തായാലും വേദതത്വങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ അവനെ യാനവൻ അല്ലെങ്കിൽ മ്ലേച്ഛ എന്ന് വിളിക്കുന്നു. വേദ നിയമ നിബന്ധനകൾ അനുശാസിക്കുന്ന ശുചിത്വ തത്വങ്ങൾ യഥാർത്ഥത്തിൽ പാലിക്കാത്ത ഒരാൾ പല പകർച്ചവ്യാധികൾക്കും വിധേയനാകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നു, എന്താണ്, ഒരാൾ ഇന്ത്യയിലായാലും ഇന്ത്യക്ക് പുറത്തായാലും വേദതത്വങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ അവനെ മ്ലേച്ഛൻ അല്ലെങ്കിൽ യാവനൻ എന്ന് വിളിക്കുന്നു. എന്താണ്, ആ വൈഷ്ണവ ആചാരങ്ങൾ അതൊന്നും പാലിക്കുന്നില്ല അല്ലെ. ഒരു എന്താണ്, ഒരു മോശപ്പെട്ട രീതിയിൽ അതിനെയൊക്കെ ലംഘിച്ചുകൊണ്ടല്ലേ, നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞ രീതിയൊന്നും ഫോളോ ചെയ്യാതെ ജീവിക്കുന്നതുകൊണ്ട് അവരെ യാവനൻ അല്ലെങ്കിൽ മ്ലേച്ഛ എന്ന് വിളിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. വേദ നിബന്ധനകൾ അനുശാസിക്കുന്ന ശുചിത്വങ്ങൾ യഥാർത്ഥത്തിൽ പാലിക്കാത്ത ഒരാൾ പല പകർച്ചവ്യാധികൾക്കും വിധേയനാകും അല്ലെ. നമ്മുടെ എന്താണ്, ആ ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നില്ലെങ്കിൽ
എന്താണ് അത് നമുക്ക് പല രോഗങ്ങളും ഉണ്ടാക്കും അല്ലെ. നമുക്ക് അറിയാം ഇപ്പോഴൊക്കെ എന്താണ് കൊറോണ ഒക്കെ ആകുമ്പോൾ നമ്മൾ കൈയൊക്കെ ഇടയ്ക്കിടെ കഴുകണം അല്ലെ. അങ്ങനെ നമ്മുടെ ഉള്ളിൽ വൈറസ് എത്തും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ശുചിത്വമായിരിക്കണം അല്ലെ. അപ്പോൾ ഒരു തരത്തിലെങ്കിൽ പലതരത്തിൽ നമുക്കറിയില്ല, നമ്മൾക്ക് എവിടെയൊക്കെ നമ്മൾ ഓരോരോ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ പലതരത്തിലുള്ള വൈറസുകൾ നമ്മുടെ കൂടെ ഉണ്ടാവും അല്ലെ. നമ്മൾ വീട്ടിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ വീട്ടുകാർക്കും ഒക്കെ വരും അല്ലെ. അപ്പൊ നമ്മൾ എവിടെ യാത്ര ചെയ്ത് പോയി കഴിഞ്ഞാൽ വന്നാലും ഒക്കെ കുളിക്കണം അല്ലെ. അപ്പോൾ പ്രഭുപാദരി എന്താണ് എപ്പോഴും അങ്ങനെയുള്ള വൃത്തിയുടെ കാര്യത്തിൽ പ്രഭുപാദർ എപ്പോഴും ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു എല്ലാവരോടും, ശിഷ്യന്മാരോടൊക്കെ. അവരൊക്കെ അങ്ങനെ എല്ലാം നിരന്തരം പറഞ്ഞിട്ട് അവരൊക്കെ പരിശീലിപ്പിച്ചു, നല്ല ഉത്തമ വൈഷ്ണവരാക്കി മാറ്റുകയുണ്ടായി. പ്രഭുപാദർ ഇവിടെ പറയുന്നു, സസ്വരൂപ ഉള്ള കത്തിൽ പറയുന്നു, നിങ്ങളുടെ രാജ്യമായ അമേരിക്ക വളരെ തരം താഴ്ന്നതായിത്തീരുന്നു. ഞങ്ങൾ വിപ്ലവകരമായി വൃത്തിയുള്ളവരാണെങ്കിൽ അവർ അഭിനന്ദിക്കും. അപ്പോ ഈ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള പ്രഭുപാദരൊക്കെ അല്ലെ, പ്രഭുപാദര് അവർക്കൊക്കെ അമേരിക്കയിലുള്ളവർക്കൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. വൈഷ്ണവ രീതി എന്താണ്, കുളിക്കണം, ആചമനം ചെയ്യണം, തിലകം തൊടണം, വൈഷ്ണവ ധോത്തി ഉടുക്കണം, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തൊരു പ്രഭുപാദര അല്ലെ. അവര് ഇതൊന്നും പാലിക്കാത്ത ഹിപ്പികളൊക്കെ അത്രയും കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവരായിരുന്നു അല്ലെ. എന്നാല് പ്രഭുപാദര് ഇതൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടപ്പോൾ അവര് പ്രഭുപാദരെ സ്വീകരിച്ചു അല്ലെ. പ്രഭുപാദരുടെ ആ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചു. അവരും അതുപോലെ നല്ല വൈഷ്ണവരായിട്ട് വേഷങ്ങളൊക്കെ ധരിച്ചിട്ട് അതുപോലെ എന്താണ് വൃത്തിയായിട്ട് കുളിക്കാതെ ഹിപ്പികൾ എന്ന് പറഞ്ഞ വലിയ മുടിയൊക്കെ നീട്ടിയിട്ട് വളർത്തിയിട്ടുള്ള അങ്ങനെയുള്ളവരായിരുന്നു അവരൊക്കെ അല്ലെ. അവരൊക്കെ അതൊക്കെ തലയൊക്കെ മുട്ടയടിച്ച് ശിഖയൊക്കെ വെച്ചിട്ട് നല്ല വൈഷ്ണവരായിട്ട് മാറുകയുണ്ടായി. അവരെ കണ്ടിട്ട്, ആ ഹിപ്പികളെയൊക്കെ കണ്ടിട്ട് മറ്റുള്ളവരൊക്കെ അത്ഭുതപ്പെട്ടു. ഇവരൊക്കെ എങ്ങനെ മാറ്റാനായിട്ട് സാധിച്ചു, ആരും ശ്രമിച്ചിട്ടും മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും എഴുതി തട്ടിലുള്ള ആൾക്കാരാണ്. അത്രയും അവരൊക്കെ അങ്ങനെ യാതൊരു തരത്തിലും ശ്രദ്ധിക്കാത്ത പുറന്തള്ളിയിട്ടുള്ള ആൾക്കാരായിരുന്നു ആ ഹിപ്പികൾ അല്ലെ. അവരെയാണ് പ്രഭുപാദര് മാറ്റിയെടുത്തിട്ട് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാക്കി മാറ്റുകയുണ്ടായത്. പ്രഭുപാദര് പലപ്പോഴും പല ആൾക്കാർ പ്രഭുപാദരുടെ ശിഷ്യയായിട്ടുള്ള യമുന ദേവിദാസി അവര് ഒരിക്കലും പ്രഭുപാദരുടെ കൂടെ ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് അവിടെ അവരുടെ സിസ്റ്റർ ജാനകി എന്ന് പറയുന്ന അവരുടെ സിസ്റ്ററുടെ കല്യാണത്തിനായിരുന്നു. ഇസ്കോണിലെ ആദ്യത്തെ കല്യാണം പ്രഭുപാദര് നടത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. മുകുന്ദ ദത്ത പ്രഭുവും ജാനകി മാതാജി അവരുടെ കല്യാണമായിരുന്നു പ്രഭുപാദര് തന്നെ ഇസ്കോണിൽ ആദ്യമായിട്ട് നടത്തി. നമുക്കറിയാം അമേരിക്കയിലൊക്കെ അവരൊക്കെ ഫ്രണ്ട്സ് ആയിട്ടൊക്കെയാണ് നടക്കുക അല്ലെ. എന്നാൽ പ്രഭുപാദര് അവരെയൊക്കെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചു. ഇങ്ങനെയുള്ള രീതിയിൽ ജീവിക്കാൻ പാടില്ല. നിങ്ങൾ ഒന്നിച്ചുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് നല്ലൊരു ഗൃഹസ്ഥരായിട്ട് ജീവിക്കണം, മറ്റുള്ളവർക്ക് അത് മാതൃകയാക്കി കൊടുക്കണം എന്ന് പ്രഭുപാദര് പറയുകയുണ്ടായി. അപ്പോ പ്രഭുപാദർ അങ്ങനെ ആദ്യമായിട്ട് ജാനകിയുടെയും മുകുന്ദയുടെയും കല്യാണം നടത്തുകയുണ്ടായി. അപ്പോ അവരുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും വേണ്ടേ അല്ലെ. അപ്പൊ അങ്ങനെ ജാനകിയുടെ സഹോദരിയായിട്ടുള്ള യമുന ദേവിദാസി അവിടേക്ക് വരികയുണ്ടായി. യമുന ദേവിദാസി ഭക്തയൊന്നുമല്ല, അത്രയും മോഡേൺ ആയിട്ടുള്ള രീതിയിൽ ജീവിക്കുന്നതായിരുന്നു. അപ്പോ അവിടെ വന്നു. അങ്ങനെ പ്രഭുപാദരുടെ അടുത്ത് വന്നു. അപ്പൊ അമേരിക്കയിലൊക്കെ സ്ത്രീകളും സിഗരറ്റൊക്കെ വലിക്കും അല്ലെ. അങ്ങനെ സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ടുള്ള അങ്ങനത്തെ രീതിയിലായിരുന്നു. പ്രഭുപാദർ പറഞ്ഞു, കുറെ വിഭവങ്ങൾ ഉണ്ടാക്കണം, ഇന്ന് നാളെ കല്യാണമാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു സദ്യ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ നിവേദിച്ചിട്ട് എല്ലാവർക്കും ആ പ്രസാദം വിതരണം ചെയ്യണം. അതുകൊണ്ട് നീ എൻ്റെ കൂടെ കുക്ക് ചെയ്യാനൊക്കെ സഹായിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇന്ത്യൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണ്ടെങ്കിൽ അവർക്ക് അറിയില്ല അല്ലെ. അപ്പൊ അതൊക്കെ പ്രഭുപാദര് കാണിച്ചു കൊടുത്തു. വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യേണ്ടത് അതൊക്കെ കാണിച്ചു കൊടുത്തു. പക്ഷെങ്കിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിലും അവര് തലയൊക്കെ തൊടും, മുടിയൊക്കെ പിടിച്ച് കെട്ടുന്നവർക്കും വേറെ വസ്ത്രം തൊടും ഒക്കെ. അങ്ങനെയൊക്കെ ഓരോരോ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പൊ പ്രഭുപാദര് ഓരോ തവണയും വാഷ് യുവർ ഹാൻഡ് ഓരോ തവണയും പറയും, നീ പോയി കൈ വൃത്തിയാക്കി എന്ന് പറഞ്ഞിട്ട് ഓരോ പ്രാവശ്യം. അങ്ങനെ ഒരു ദിവസം തന്നെ കുറെ പ്രാവശ്യം പ്രഭുപാദര് ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഭഗവാന് നമ്മൾ നല്ല ശുദ്ധിയോടെ ഉണ്ടാക്കി കൊടുക്കണം അല്ലെ. അപ്പൊ നമ്മൾ പച്ചക്കറി കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തല തൊടുക അല്ലെ, വസ്ത്രം തൊടുക അല്ലെ, അപ്പൊ അത് അശുദ്ധായി അല്ലെ. പ്രഭുപാദര്
അങ്ങനെ ഓരോ തവണയും പറഞ്ഞിട്ട് മാറ്റിയെടുക്കുന്നുണ്ടായി അല്ലെ. നമുക്കറിയാം എന്താണ് ആ യമുന ദേവി ദാസിയൊക്കെ പിൽക്കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്നും ഇസ്കോണിലൊക്കെ ആ ദർശനാരതിക്കൊക്കെ നമ്മൾ കേൾക്കും അല്ലെ, ഗോവിന്ദം ആദിപുരുഷം എന്നുള്ള ആ കീർത്തനം, അത് യമുന ദേവിദാസിയാണ് പാടിയിട്ടുള്ളത്. പ്രഭുപാദർക്ക് അത്രയും പ്രിയപ്പെട്ടതായിരുന്നു ആ കീർത്തനം. പ്രഭുപാദർ പറയുന്നു അത് അത്രയും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് എല്ലാവരും എല്ലാ ക്ഷേത്രങ്ങളിലും വെക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഇസ്കോണിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും ആ യമുന ദേവിദാസിയുടെ ആ ഗോവിന്ദം ആദിപുരുഷം എന്നുള്ള കീർത്തനം വെച്ചിട്ടാണ് ദർശനാരതി ചെയ്യുക ഭഗവാൻ. അപ്പോൾ എന്താണ് ആ അങ്ങനത്തെ തരത്തിലുണ്ടായത് മോഡേൺ ആയിട്ട് ജീവിച്ചിരുന്ന സിഗരറ്റ് ഒക്കെ വലിച്ച് നടന്നിരുന്ന അവരെ പ്രഭുപാദര് മാറ്റിയെടുക്കുകയുണ്ടായി ഒരു ദിവസം കൊണ്ട് തന്നെ. എന്താണ് ആ സഹോദരിയുടെ കല്യാണത്തിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാല് പ്രഭുപാദര് അവർക്ക് കൃഷ്ണാബോധം നൽകി, അവർക്ക് വൈഷ്ണവ രീതികളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. പ്രഭുപാദര് പലപ്പോഴും എന്താണ് കുളിക്കാനൊന്നും സാധിച്ചില്ലെങ്കിൽ എന്താണ് അവരുടെ അമേരിക്കയിലുള്ള ആൾക്കാരുടെയൊക്കെ റൂം ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവരുടെ റൂമിൽ ബാത്റൂം തന്നെ ഉണ്ടാവില്ല. എന്താണ് അപ്പോൾ പ്രഭുപാദര് പലപ്പോഴും യാത്രകളൊക്കെ ചെയ്യുമ്പോൾ എയർപോർട്ടിൽ നിന്ന് പോലും കുളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മള് ശുദ്ധിയാക്കുന്ന തീർത്ഥം, പുണ്യനദികള് ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി, അങ്ങനെ അനേകം പുണ്യനദികളുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് അവിടെയൊക്കെ പോയി കുളിക്കല് പ്രയാസമാണ്, ഓരോ നദിയിലും പോയിട്ട് കുളിക്കല് പ്രയാസമാണ് അല്ലെ. അപ്പൊ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട് നമുക്ക് മന്ത്രം ജപിച്ചിട്ട് ആ പുണ്യനദികളെയൊക്കെ നമുക്ക് ഇവിടെ ആവാഹിക്കാൻ കഴിയും. ആവാഹിച്ചിട്ട് ആ തീർത്ഥമാക്കിയിട്ട് അത് ആ പുണ്യതീർത്ഥമായിട്ട് നമുക്ക് ശുദ്ധീകരിക്കാൻ സാധിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ അത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്ദമഹാരാജാവിന് പ്രായമായപ്പോൾ നന്ദമഹാരാജാവിന് ഒരു ആഗ്രഹം ഗംഗയിലൊക്കെ പോയിട്ട് കുളിക്കണമെന്ന് അല്ലെ. വൃന്ദാവനത്ത് നിന്ന് ഗംഗയിലേക്ക് പോവാൻ വളരെ എന്താണ് വിഷമം പിടിച്ചതാണ് അല്ലെ. അപ്പൊ അത് ആഗ്രഹിച്ചില്ല, ഭഗവാനും ആഗ്രഹിച്ചില്ല. എന്തിനാണ് പോകുന്നത് അല്ലെ. അപ്പൊ ഗംഗ എവിടുന്ന് വരുന്നത്? ഭഗവാന്റെ പാദത്തിൽ നിന്ന് വരുന്നതാണ് അല്ലെ. അപ്പൊ ആ ഗംഗയിൽ കുളിക്കാനായിട്ട് വേറെ ഇടത്തേക്ക് പോവേണ്ട ആവശ്യമില്ല അല്ലെ. അപ്പൊ അങ്ങനെ പോവണമെന്ന് നിർബന്ധം പിടിച്ചപ്പോഴേ അവിടെ നന്ദമഹാരാജാവിനോട് പറഞ്ഞു, എവിടെയും പോണ്ട, ഇവിടെ ഒരു തീർത്ഥമുണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ കുളിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ഒരു തീർത്ഥം ഉണ്ടാക്കിയിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഓരോ നദികളെയും വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഗംഗാദേവി, യമുനാദേവി, സരസ്വതി, അങ്ങനെ എല്ലാവരും വരുന്നുണ്ടായി. ഓരോ നദിയുടെ ആ അധിപതിയായിട്ട് ദേവിമാരും അവിടെ വന്നിട്ട് ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിച്ചിട്ട് അതില് അവര് വെള്ളം നിക്ഷേപിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ എല്ലാ തീർത്ഥങ്ങളുമായി. അപ്പോൾ നമുക്ക് അവിടെ പോയാൽ കാണാൻ പറ്റും, നന്ദഗാവിലുണ്ട് അങ്ങനെ ഉള്ള ആ പുണ്യതീർത്ഥം. എല്ലാ നദികളും അവിടെ സംഗമിക്കുന്ന പറയാ, എല്ലാ നദികളുടെയും സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ നന്ദമഹാരാജാവ് അവിടെ കുളിക്കുകയുണ്ടായി എല്ലായിടത്തും. അവിടെ തന്നെ പിന്നെന്താണ് ശ്യാംകുണ്ട് അല്ലെ, രാധാകുണ്ട് രാധാറാണി ഉണ്ടാക്കി ശ്യാംകുണ്ടും അതുപോലെ തന്നെയായിരുന്നു അല്ലെ. എന്താണ് ഭഗവാൻ ആ അസുരനെ കൊന്നിട്ട് അല്ലെ. അപ്പോ എന്താണ് അവര് കാളയാണ് വധിച്ചത് അല്ലെ, അതുകൊണ്ട് പാപമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ചെയ്തത്, ശുദ്ധിയാവാനായിട്ട് ഗംഗയിലൊക്കെ പോയിട്ട് കുളിക്കണം എന്ന് പറഞ്ഞല്ലേ. ഭഗവാൻ എന്താ പറഞ്ഞത്, ഗംഗയിലൊന്നും പോണ്ട, ഗംഗയ്ക്ക് ഇവിടെ വരുന്നു പറയുന്നുണ്ടായി. ഇപ്പോ ഭഗവാൻ അവിടെ എല്ലാ നദിമാരുടെ ദേവിമാരും അവിടേക്ക് വരികയുണ്ടായി. ഗംഗ, യമുന അങ്ങനെയുള്ള ദേവിമാരൊക്കെ അവിടെ വന്നിട്ട് അവിടെ വെള്ളം അവിടെ അവരുടെ സാന്നിധ്യം അറിയിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഭഗവാൻ അതിൽ കുളിക്കുകയുണ്ടായി അല്ലെ, ശ്യാമകുണ്ട്. അപ്പൊ എന്താണ് ആ ഭഗവാൻ തന്നെ കാണിച്ചു തന്ന എല്ലാ നദികളും എല്ലാം ഭഗവാൻ വിളിച്ചപ്പോൾ വരികയുണ്ടായി അല്ലെ. അപ്പൊ അതുപോലെ നമ്മുടെ ആചാര്യന്മാര് നമുക്ക് മന്ത്രം തന്നിട്ടുണ്ട്. എന്താണ് ആ എല്ലാ പുണ്യ നദികളൊക്കെ ആവാഹന മന്ത്രമായിട്ടുള്ളത്. അതാണ് ഈ മന്ത്രം, ഗംഗേച്ച യമുനേച്ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധിം കൂടി. നമ്മള് വെള്ളത്തില് ഇങ്ങനെ എന്താണ് ഇങ്ങനെ തീർത്ഥത്തിൻ്റെ അകത്ത് നമ്മൾ ഈ നഖം ടച്ച് ചെയ്യാത്ത ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ സ്പർശിച്ചിട്ട്
നമ്മൾ ഈ മന്ത്രം ചൊല്ലും. ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധി ഗുരു എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ആ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ശുചിത്വമാവാൻ, ശുദ്ധിയാവാനായിട്ട് എല്ലാ പുണ്യനദികളും നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഈ സാന്നിധ്യം ഉണ്ടാവണം ഈ ജലത്തിൽ. അങ്ങനെ ആ ഗംഗാജലം ഉപയോഗിച്ചിട്ട് നമുക്ക് മന്ത്രങ്ങൾ ജപിച്ചിട്ട് അത് ഈ മന്ത്രം ജപിച്ചിട്ട് അത് തീർത്ഥമാക്കാം അല്ലെ, പുണ്യതീർത്ഥമായി അത്. അപ്പോൾ അത് പിന്നീട് നമ്മുടെ കയ്യിലെടുത്തിട്ട് ഇതുപോലുള്ള എന്താണ് ഇങ്ങനെയുള്ള കാര്യം സ്പൂണുകളൊക്കെ നമുക്ക് പൂജാ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും അല്ലെ. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ ഒരു തുള്ളി എടുത്തിട്ട് നമ്മുടെ കൈ ശുദ്ധിയാക്കുക. ഓരോരോ കയ്യിലും ശുദ്ധിയാക്കുക. അറിയുന്ന ആളുണ്ടാവും കുറെ, എല്ലാവരും കുറെ ഉയർന്ന ഭക്തന്മാരാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു കയ്യിലും ശുദ്ധിയാക്കുക. ശ്രീവിഷ്ണു ശ്രീവിഷ്ണു എന്ന് പറഞ്ഞിട്ട് 2 കൈയും ശുദ്ധിയാക്കുക. പിന്നീട് നമ്മൾ ഒരു തുള്ളി എടുത്തിട്ട് തീർത്തെടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഓം കേശവായ നമഃ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചുണ്ടിനോട് ചേർക്കാതെ, ഈ കൈ ചുണ്ടിനോട് ചേർക്കാതെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമ്മൾ അതിലൂടെ ഇതിനെ എന്താണ് ബ്രഹ്മരന്ധ്രം എന്നൊക്കെ പറയും. ഇങ്ങനെ ഈ കൈ ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ഇങ്ങനെ ഒരു എന്താണ് ഒരു ചാല് പോലെ കാണാം അല്ലെ. അപ്പൊ അതിലൂടെ നമ്മളിങ്ങനെ അത് സേവിക്കുക. അപ്പൊ അങ്ങനെ ഓം കേശവായ നമഃ, കൈ വീണ്ടും ശുദ്ധിയാക്കുക. ശ്രീവിഷ്ണു ശ്രീവിഷ്ണു എന്ന് പറഞ്ഞിട്ട് ശുദ്ധിയാക്കുക. അതിനുശേഷം വീണ്ടും ഓം നാരായണായ നമഃ എന്ന് പറഞ്ഞിട്ട് വീണ്ടും തീർത്ഥം സേവിക്കുക. പിന്നെ വീണ്ടും ശുദ്ധിയാക്കുക. ശ്രീവിഷ്ണു ശ്രീവിഷ്ണു എന്ന് പറഞ്ഞിട്ട് പിന്നെ വീണ്ടും തീർത്തെടുത്തിട്ട് ഓം മാധവായ നമഃ എന്ന് പറഞ്ഞിട്ട് വീണ്ടും സേവിക്കുക. പിന്നെ വീണ്ടും കൈ ശുദ്ധിയാക്കുക. ശ്രീവിഷ്ണു ശ്രീവിഷ്ണു എന്ന് പറഞ്ഞിട്ട് ശുദ്ധിയാക്കുക. അതിനുശേഷം ഈ മന്ത്രം ചൊല്ലുക, ആചമന മന്ത്രം. ഓം അപവിത്രോ പവിത്രോ വ സർവാവസ്ഥാം ഗതോപിഹ യസ്മരേത് പുണ്ടരീകാശം സ്വബാഹ്യ ആഭ്യന്തര ശുചി. അപ്പോൾ കുറച്ച് തീർത്ഥം കയ്യിൽ വെച്ചിട്ട് ഈ മന്ത്രം 3 പ്രാവശ്യം കുടിക്കുക. ഓം കേശവായ നമഃ, ഓം നാരായണായ നമഃ, ഓം മാധവായ നമഃ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ തീർത്ഥം സേവിക്കുക. പിന്നീട് നമ്മുടെ കയ്യിലെടുത്തിട്ട് കുറച്ച് തീർത്ഥം ഇങ്ങനെ വെച്ചിട്ട് ഈ മന്ത്രം ചൊല്ലുക. ഓം അപവിത്രോ പവിത്രോ വ സർവാവസ്ഥാം ഗതോപിഹ യസ്മരേത് പുണ്ടരീകാശം സ്വബാഹ്യ ആഭ്യന്തര ശുചി എന്ന് പറഞ്ഞിട്ട് നമ്മൾ 3 പ്രാവശ്യം കൊടയുക. ശരീരത്തിലൊക്കെ തലയിലും ശരീരഭാഗത്തിലൊക്കെ കൊടയുക. ശ്രീവിഷ്ണു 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 എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് ആചമന മന്ത്രം. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഗംഗ യമുന ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ഇങ്ങനെയുള്ള പുണ്യ നദികളിലൊക്കെ സാന്നിധ്യമുള്ള ഈ തീർത്ഥം കൊണ്ട് നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് നമ്മളെ ശുദ്ധിയാക്കുന്ന, അകവും പുറവും ഒക്കെ ശുദ്ധിയാവും അല്ലെ. ഇവിടെ എന്താ പറയുന്നത്? യസ്മരേത് പുണ്ടരീകാശം സ്വബാഹ്യ ആഭ്യന്തര ശുചി. ഓം അപവിത്രോ പവിത്രോ വ സർവാവസ്ഥ ഗതോപിഹ. ഏതവസ്ഥയിലായാലും, പവിത്രമായിട്ടുള്ള അവസ്ഥയായാലും ചിലപ്പോ അപവിത്രമായിട്ടുള്ള അവസ്ഥയായിരിക്കും അല്ലെ. നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളിപ്പോ നല്ല കുളിച്ചിട്ടൊക്കെ ശുദ്ധിയായിട്ട് നമ്മൾ ഇപ്പൊ ഇവിടെ അമ്പലത്തിലേക്ക് പോകുന്നതായിരിക്കും, ബസ്സിൽ അങ്ങനെ പോകുന്നതായിരിക്കും. നമ്മളെ അടുത്ത് കുളിക്കാത്ത ആളായിരിക്കും അല്ലെ, വേറെ ഏതെങ്കിലും രീതിയിൽ അശുദ്ധമായിട്ടുള്ള ആളായിരിക്കും. അങ്ങനെ നമ്മൾ ചിലപ്പോൾ അവരെയൊക്കെ സ്പർശിക്കും അല്ലെ, നമുക്കറിയില്ല. നമ്മൾ ചിലപ്പോ പവിത്രമായിട്ട് തന്നെയായിരിക്കും. അപ്പൊ ഇവിടെ പറയുന്നു പവിത്രമായിട്ടാണോ അപവിത്രമായിട്ടാണോ ഏതവസ്ഥയിലായാലും യസ്മരേത് പുണ്ടരീകാശം. യസ്മരേ പുണ്ടരീകാശൻ ആരാന്ന്? ഭഗവാൻ അല്ലെ. ആ ഭഗവാനെ സ്മരിക്കാനായിട്ട് പറയുന്നു. അങ്ങനെ ബാഹ്യവും ആഭ്യന്തരമായിട്ടും ഉള്ളിലും പുറമേയൊക്കെ ശുചിയാകാനായിട്ട്. ഇത് വാട്സപ്പിൽ ഷെയർ ചെയ്യാം, അഥവാ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. ഈ മന്ത്രം യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇത് ചെയ്യുന്ന വിധം കൂടുതലായിട്ട് നിങ്ങൾക്ക് അങ്ങനെ നല്ല രീതിയിൽ മനസ്സിലായിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ ഇസ്കോണിന്റെ ആചമന രീതി നിങ്ങൾ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അന്നേരം കാണിക്കും, അതിന്റെ വീഡിയോ ഉണ്ടാവും. പ്രഭുപാദരിയുടെ പറഞ്ഞു, ഈ ശുചിത്വത്തിന് ഞാൻ വളരെയധികം ഊന്നൽ നൽകുന്നു. അവർ അശുദ്ധരായി തുടരുകയാണെങ്കിൽ ഞാൻ അവരെ വളരെയധികം ശാസിക്കും. അവർ ഈ കല പഠിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും ശുചിത്വം ദൈവികതയ്ക്ക് അടുത്താണ്. അപ്പോ ശുചിത്വം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ സത്വഗുണത്തിൽ അല്ലെ നമ്മൾ പഠിച്ചു. എന്താണ് തമോ ഗുണം? അതൊക്കെ എന്താണ്? ആ മലിനമായ രീതിയിൽ അല്ലെ അങ്ങനെയൊക്കെ ജീവിക്കുന്നതൊക്കെയാണ് തമോ ഗുണം അല്ലെ. സത്വഗുണത്തിലുള്ള വ്യക്തി എപ്പോഴും നല്ല ശുദ്ധിയോടെ നടക്കണം അല്ലെ. അപ്പൊ ആ ശുചിത്വത്തിന് പ്രഭുപാദര് ഊന്നൽ നൽകുന്നു.
ഇത്രയുമാണ് ഉള്ളത്. പിന്നീട് എന്താണ് പല രീതിയിലും എന്താണ് നമ്മൾ എന്തൊക്കെ രീതിയിലുണ്ടായാലും ഒരു ചെറിയൊരു കഥ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കും. ഒരു ഭക്തൻ ഗംഗയിൽ പോയിട്ട് കുളിച്ചിട്ട് ദിവസവും പോയിട്ട് കുളിക്കുമായിരുന്നു ഒരു പ്രാവശ്യം രാവിലെ. അപ്പോഴൊരിക്കലും അദ്ദേഹം കുളിക്കുമ്പോൾ അദ്ദേഹത്തിനോട് ദേഷ്യമുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താണ് ചെയ്തിട്ടുള്ളത്, ആ ഭക്തൻ ഗംഗയിൽ നിന്ന് കുളിച്ചിട്ട് വരുമ്പോൾ തുപ്പും, അദ്ദേഹത്തിന്റെ മേലിൽ തുപ്പും. അപ്പോൾ അദ്ദേഹം വീണ്ടും പോയിട്ട് ഗംഗയിൽ പോയിട്ട് കുളിക്കും. വീണ്ടും അതുപോലെ തന്നെ അവിടെ വന്നപ്പോൾ വീണ്ടും തുപ്പി, വീണ്ടും ഗംഗയിൽ പോയി കുളിച്ചു. അങ്ങനെ 108 പ്രാവശ്യത്തോളം ഗംഗയിൽ പോയിട്ട് കുളിച്ചിട്ട് വന്നിട്ട് ഈ ദ്രോഹം ചെയ്ത ആളുടെ നമസ്കരിക്കുകയുണ്ടായി. അപ്പൊ ഈ ദ്രോഹം ചെയ്ത ആൾക്ക് എന്തിനാ നമസ്കരിച്ചതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഞാൻ നിന്നെ ദ്രോഹിച്ചിട്ടുള്ള, നീ എന്തിനാ നമസ്കരിക്കുന്നു? അപ്പൊ പറഞ്ഞു, അങ്ങ് കാരണം എനിക്ക് 108 പ്രാവശ്യം ഗംഗയിൽ ഒരു ദിവസം തന്നെ സ്നാനം ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞു. അപ്പോ എന്താണ് അങ്ങനെയുള്ള വൈഷ്ണവര്, ഉയർന്ന ഭക്തന്മാർ, അവരെ എത്ര തന്നെ ആയാലും അവര് മറ്റുള്ളവരെ ദ്രോഹിച്ചു കഴിഞ്ഞാലും ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും വിടാൻ അവര് തീരുമാനിക്കുന്നത്. അല്ലെ, നമ്മളൊക്കെ ആണെങ്കിൽ എന്താണ്, തുപ്പിയല്ല, അത് സാരല്ല, അത് തുടച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാന്നിരിക്കും അല്ലെ. എന്നാൽ ഇദ്ദേഹം വീണ്ടും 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 പോയിട്ട് ഗംഗയില് സ്നാനം ചെയ്യുകയുണ്ടായി. ഒരിക്കലേ മഹാപ്രഭുവിന്റെ ആ കാലഘട്ടത്തില് അവിടെ മഹാപ്രഭു ലീലകൾ ചെയ്യുന്ന അവസരത്തില് അന്ന് കാലത്തൊക്കെ മറ്റുള്ളവരെ എന്താണ് മതങ്ങൾ മാറ്റാനായിട്ട് വെള്ളമൊക്കെ കൊടയുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പൊ ഒരു സുബുദ്ധിദാസ് എന്ന് പറയുന്ന ഒരു പ്രഭുവിനെ ഒരു ഭക്തന്റെ മേലേക്ക് വെള്ളം കൊടയുകയുണ്ടായി. അവർ പറഞ്ഞു, നിങ്ങൾ വേറെ മതമായി, അപ്പോ അതുകൊണ്ട് നിങ്ങൾ ഇതിൽ തുടരാൻ പാടില്ല എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ മറ്റുള്ളവരൊക്കെ ബ്രാഹ്മണരോടൊക്കെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ മോശപ്പെട്ട രീതിയിലായി, ഇനിയിപ്പോ നിങ്ങൾ അശുദ്ധിയായി, അതുകൊണ്ട് നിങ്ങൾ എന്താ വേണ്ടത്, ചൂടുള്ള തിളക്കുന്ന നെയ്യ് എടുത്തിട്ട് കുടിക്കാനായിട്ട് പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം അത്രയും വിഷമിച്ചു. എന്നിട്ട് മഹാപ്രഭുവിന്റെ അടുത്ത് പോവുകയുണ്ടായി. മഹാപ്രഭു അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഇതൊന്നും കേൾക്കണ്ട, ചൂടുള്ള നെയ്യ് കുടിക്കാൻ പറഞ്ഞത് ഇതൊന്നും നീ അനുസരിക്കണ്ട, നീ ഒരു കാര്യം ചെയ്യുക, വൃന്ദാവനത്തിൽ പോയിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് പറഞ്ഞു, അത് നിന്നെ എല്ലാ തരത്തിലും ശുദ്ധീകരിക്കുമെന്ന് പറയുകയുണ്ടായി. അപ്പൊ ഹരിനാമം നമ്മളെ എല്ലാ വിധത്തിലും ശുദ്ധീകരിക്കും അല്ലെ. അതാണ് പറഞ്ഞത്, എന്താണ് സ്മരേത് പുണ്ടരീകാക്ഷ സൗഭാഗ്യ അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ ആ പുണ്ടരീകാക്ഷനെ ഭഗവാനെ സ്മരിക്കുകയാണെങ്കിലും അകവും പുറവും ഒക്കെ ശുദ്ധിയാവും എന്നുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് കി ജയ്.